സദ്വിശർണം രണ്ടായിരത്തി പതിനേഴിൽ, അതായത് 2017 ഫെബ്രുവരി മാസമാണ് തോന്നുന്നു, എന്നാൽ വേജപ്പ് ഓക്സ് ഓഫീസിൽ കുടിക്കിയ ആ മാസം നമ്മുടെ ദേഹവിയോഗം ചെയ്ത ശ്രീ അബു നീലകണ്ഠൻ എന്ന അബുവാണ്, അദ്ദേഹത്തിൻ്റെ കുറച്ച് വോയിസുകൾ വാട്സാപ്പിലൂടെ സംരംഭം 1, 2, 3 പറഞ്ഞ് ഒരു 10-20 വോയിസുകൾ അദ്ദേഹം വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചു. ആ പ്രചരിപ്പിച്ച കൂടെ തന്നെ എനിക്കും അദ്ദേഹം വാട്സാപ്പിൽ അയച്ചു തന്നിരുന്നു. അപ്പൊ ആ വോയിസുകളിലെന്ന് പറഞ്ഞാൽ ആശ്രമത്തിൽ ഇന്ന് നടക്കുന്ന അപജയത്തെ കുറിച്ചുള്ള നല്ല കൃത്യം വ്യക്തവും സ്പഷ്ടമായിട്ടുള്ള രീതിയിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അന്ന് ഒട്ടനവധി ആൾക്കാരുടെ ഇടയിലേക്ക് ഇത് സ്പ്രെഡാവുകയും അവരത് കേൾക്കുകയും ചെയ്തെങ്കിലും അത്രയ്ക്ക് ഒരു വിശ്വാസത നേടാൻ കഴിഞ്ഞില്ല. കാരണം വെച്ചാൽ അത്രയും ചിന്തിക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥകളിലും ഒരു വിശ്വാസികളായിരുന്നില്ല. കാരണം ഇദ്ദേഹത്തിന്റെ വോയിസുകളോ ഫേസ്ബുക്കോ പോസ്റ്റുകളോ ഒന്നും കാണണ്ടെന്നും പറഞ്ഞ് ശാന്തിഗിരി ആശ്രമത്തിന്റെ ഇപ്പോഴത്തെ ഭരണാധികാരികൾ വിലക്കിയിരുന്നു വിശ്വാസമുഖത്തിൽ. അപ്പൊ അതുകൊണ്ട് അത് എല്ലാവരുടെ അടുക്കും അന്ന് എത്താൻ സാധിക്കാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ അതിൻ്റെ ഒരു എന്താ പറയുക കോപ്പികളെല്ലാം അദ്ദേഹം അയച്ചു തന്നത് എൻ്റെ കയ്യിലുള്ളതാണ്. അത് ഞാൻ മറ്റുള്ളവരിലേക്കായിട്ട് ഒന്ന് കേൾപ്പിക്കുന്നു. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ്, അബു നീലകണ്ഠൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളെന്ന് പറഞ്ഞുള്ള ബുക്കുണ്ട്, സംവേദകൻ എന്ന് പറഞ്ഞുള്ള ബുക്കുണ്ട്. ഇതെല്ലാം അദ്ദേഹം അയച്ചു തന്നിട്ടുള്ളതാണ്, എല്ലാവരുടെയും കൊടുത്തിട്ടുള്ളതാണ്, ഒത്തിരി ആൾക്കാരെയും. അപ്പൊ ഈ വോയിസുകൾ 1 മുതൽ അദ്ദേഹം നമ്പർ ഇട്ടേക്കുന്ന ആ നമ്പറിൽ, ആ നമ്പർ പ്രകാരമുള്ള എല്ലാ വോയിസുകളും എൻ്റെ കയ്യിലുള്ളത് അദ്ദേഹം അയച്ചു തന്നത് അതേ നമ്പറുകളിൽ ഞാനിവിടെ എല്ലാവരെയും പങ്കുവെക്കുന്നു. സദ്വിശർണം. പ്രിയ ആത്മബന്ധുക്കളെ, സദ്ഗുരുവേ ശരണം. ഈ പരമ്പരയിൽ ഗുരുവിന്റെ ആശയങ്ങളും സങ്കല്പങ്ങളും ഇച്ഛകളും നടപ്പിലാകണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു 15 വർഷത്തെ കാലതാമസം ഉണ്ടായെങ്കിലും ഗുരുസ്നേഹികളിൽ നിന്നും ആശയപരമായി ഉയർന്നു വരുന്ന സംശയങ്ങൾക്ക്, ചോദ്യങ്ങൾക്ക് സ്വാമി ഈ വീഡിയോയിൽ ഇപ്പോൾ പറയുന്നത് പോലെ ശാന്തമായി, സ്നേഹമായി, ഭക്തിപൂർവമായി, വിനയത്തോടുകൂടി ഗുരുവിന്റെ ഗുരുധർമ്മ പ്രകാശകർക്ക് ഒരു മറുപടി കൊടുക്കാൻ കഴിയുമായിരുന്നു എങ്കിൽ വിഷയങ്ങൾ ഇന്ന് കാണുന്നതുപോലെ ഇത്രയും വൃത്തിഹീനമായി സമൂഹത്തെ കൊണ്ട് അപഹസിക്കത്തക്ക രീതിയിൽ ആകുമായിരുന്നോ? കഴിഞ്ഞ 15 വർഷമായി ആശ്രമപ്രവർത്തനം ഗുരുവിന്റെ ഇച്ഛയ്ക്കും സങ്കല്പത്തിനും അനുസരണമല്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആദ്യമായി ആശ്രമത്തിനകത്ത് സ്വകാര്യമായി ഇത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ മുതൽ എനിക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന യാതനകൾ, അത് വിശദീകരിക്കാനൊന്നും ഞാനിവിടെ മെനക്കെടുന്നില്ല. അപ്പോൾ അത്രയും ക്രൂരമായ പ്രവൃത്തികൾ, ക്രൂരമായ അപഹാസ്യതകൾ എനിക്കുണ്ടായപ്പോഴും പ്രസ്ഥാനത്തിനും ഗുരുവിന്റെ ആശയങ്ങൾക്കും ലോകജനതയിൽ കോട്ടം സംഭവിക്കരുത് എന്ന് കരുതിക്കൊണ്ട് നിശബ്ദമായി പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. അത് നിശബ്ദമായി എന്ന് എടുത്തു പറയുന്നത് ആ സത്യങ്ങളൊന്നും ഗുരുവിൽ നിന്ന് ഗുരുമൊഴികളായി നേരിട്ട് എന്റെ കാതുകൊണ്ട് കേട്ട ഗുരുവിന്റെ ആശയത്തിനും ഇച്ഛയ്ക്കും സങ്കല്പത്തിനും അനുസരിച്ചല്ല ഇവിടുത്തെ പല പ്രവർത്തനങ്ങളും എന്ന് ഞാൻ അറിയിക്കുകയും അത് ഗുരുസ്നേഹികളായ മറ്റുള്ളവർ ഇടപെട്ടുകൊണ്ട് അതിന് മാറ്റം ഉണ്ടാക്കിക്കണം എന്ന് പറയുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ നുണപ്രചരണം നടത്തുന്നു, ഗുരുവിനും പ്രസ്ഥാനത്തിനും എതിരായി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഇനി നശിപ്പിക്കാൻ ബാക്കിയൊന്നുമില്ല. അപ്പോഴും ഗുരുത്വം നിലനിർത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് ഗുരുവായി അനുഭവപ്പെടുന്ന ത്യാഗങ്ങളായി അതിനെ കണ്ടുകൊണ്ട് പ്രസ്ഥാനത്തിനും ഗുരുവിന്റെ ആശയങ്ങൾക്കും കോട്ടം തട്ടുന്ന പ്രവൃത്തികളിലോട്ട് കടക്കണ്ട
നിശബ്ദമായി ഈ വിഷയത്തെ ഇപ്പോൾ നേരിടുകയും കൂടുതൽ ഗുരുസ്നേഹികളിലേക്ക് ഈ ആശയം പകരുകയും എന്നിട്ട് ആശ്രമത്തിനകത്ത് വന്ന് നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ന ഇന്ന കാര്യങ്ങൾ ഗുരു നമ്മളെ അറിയിച്ച ആശയമാണോ, ഗുരു നമ്മളിലേക്ക് പകർന്നു തന്ന ആദർശങ്ങളാണോ, ഇത് നിങ്ങൾ നിർത്തുക തന്നെ ചെയ്യണം എന്നു പറയാൻ അങ്ങനെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് ഈ കേരളത്തിൽ തന്നെ ഏകദേശം 12 കൂട്ടായ്മകൾ പ്രസ്ഥാനത്തിനകത്ത് നടക്കുന്ന ഗുരുവിന്റെ ആശയത്തിന് വിരുദ്ധമായ പ്രവർത്തികളെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി രജിസ്റ്റർ ചെയ്തും ചെയ്യാതെയും നിലനിൽക്കുന്നു. ഞാൻ ആശ്രമാധികാരികളോട് ഈ വിഷയങ്ങൾ നിങ്ങൾ കോടതികളിലേക്കും തെരുവുകളിലേക്കും വലിച്ചിഴക്കാതെ അവസാനിപ്പിക്കണം. ഈ ഗുരുസ്നേഹികളുടെ ആശയപരമായ ആവശ്യങ്ങൾ നിങ്ങൾ ഗുരുധർമ്മ പ്രകാശ സഭ അവരെ വിളിച്ചു കൂട്ടി അറിഞ്ഞ് ആവശ്യമായ പരിഹാരം ഉണ്ടാക്കണം എന്ന് സ്വകാര്യ കത്തുകളിലൂടെയും ഏറ്റവും ഒടുവിൽ സന്യാസിമാരെല്ലാം ഉൾപ്പെട്ട് ആശയപ്രചരണങ്ങളും ഗുരുവാണികളും ഇട്ടുകൊണ്ട് ഈ പരമ്പരയിലെ ബഹുഭൂരിപക്ഷം വിശ്വാസികളും പങ്കെടുക്കുന്ന ഫേസ്ബുക്ക് തലത്തിലേക്ക് സ്വതന്ത്രമായി ഇറങ്ങി വന്നുകൊണ്ട് 1.5 വർഷമായി, കൃത്യം പറഞ്ഞാൽ 2016 മെയ് 6 മുതൽ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഗുരുവിൽ നിന്നും ഈ വിഷയം ഒരു സമവായത്തിലൂടെ അവസാനിപ്പിച്ചെടുത്തില്ലെങ്കിൽ ഈ പരമ്പരയ്ക്ക് ഇത് അപകടകരമായി തീരും എന്ന് ഗുരുവിന്റെ അറിയിപ്പ് കിട്ടി. അതിനുവേണ്ടി ജീവത്യാഗം ചെയ്തു പ്രവർത്തിക്കണം എന്ന കൽപ്പന ഉള്ളതുകൊണ്ടാണ് ഞാൻ ഫേസ്ബുക്കിലൂടെ അതിനുവേണ്ടി ഇറങ്ങി വന്നത്. ഇത് ആശ്രമത്തിന്റെ ഭരണസാരിഥ്യം വഹിക്കുന്ന വ്യക്തികൾക്കും ഈ സഭകളിൽപ്പെട്ടവർക്കും ഈ സമവായം മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് ബോധ്യമാകുന്നത്. എല്ലാ പേരും പരസ്പരമുള്ള ശത്രുതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഗുരുവിന്റെ യശസ്സിനും പ്രസ്ഥാനത്തിന്റെ നന്മയ്ക്കും അനുകൂലമായി ചിന്തിക്കാതെ പരസ്പരം വലിച്ചു കീറാൻ നിൽക്കുകയാണ്. ഈ പ്രവണത മാറ്റിയെടുക്കണം. സ്വാമിയെപ്പോലുള്ളവർ ഈ 15 വർഷം വരെ ഈ വിഷയം വഷളാകുന്നതുവരെ കാത്തിരുന്നിട്ട് നിൽക്കക്കള്ളിയില്ലാതെ വരുമ്പോൾ പുറത്തിറങ്ങി വിശ്വാസികളോടും സ്വന്തം താൽപര്യം നിലനിർത്തുന്നവരോടും ശാന്തരാകാൻ പറഞ്ഞുകൊണ്ട് നിയമപരമായിട്ടുള്ള സകല നടപടികളും പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി നിയമത്തിലൂടെ ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്തോളാം എന്ന് അറിയിപ്പ് കൊടുക്കുന്നു. ഒരർത്ഥത്തിൽ സ്വാമിയുടെ ഈ അറിയിപ്പിനെ ഞാൻ ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു. അപ്പോഴും എനിക്ക് മനസ്സിലാകാതിരിക്കുന്ന ഒരു വസ്തുത, ഇത് ഗുരു ഇച്ഛിച്ചതുപോലെ നിങ്ങളെല്ലാ പേരും കൂടി എന്റെ എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ചുകൂടി തീരുമാനിച്ച് നടപ്പിലാക്കണം എന്ന് ആശ്രമം പ്രസിദ്ധീകരണങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് പോലെ ഗുരുവിന്റെ ഇച്ഛയ്ക്കനുസരണമായിട്ടല്ലേ പ്രവർത്തിച്ചെടുക്കേണ്ടത്? ഈ സഭകളെയും സൊസൈറ്റികളെയും അതുമായി ബന്ധപ്പെട്ട സകല പേരെയും ആശ്രമാന്തരീക്ഷത്തിൽ വിളിച്ചു വരുത്തിക്കൊണ്ട് അവരുടെ ഗുരുവിന്റെ തത്വസംഹിതകളിലും ഇച്ഛകളിലും അടിസ്ഥാനമായ ആവശ്യങ്ങളും അവകാശങ്ങളും എന്താണെന്ന് തിരക്കി അറിഞ്ഞുകൊണ്ട് എല്ലാ പേരും ഒന്നു ചേർന്നൊരു പ്രാർത്ഥനയോടെ അതിന്റെ പരിഹാരത്തിന് വേണ്ടിയല്ലേ പ്രവർത്തിക്കേണ്ടത്? സ്വാമി ഇപ്പോഴും 2 തട്ടിൽ നിന്നുകൊണ്ട് നിങ്ങൾ ശാന്തരാകാൻ പറഞ്ഞുകൊണ്ട് ഇത്തരം ഗുരുവിന്റെ ആശയത്തിനും ഇച്ഛയ്ക്കും സങ്കല്പത്തിനും അനുസരണമായി പ്രസ്ഥാനം മുന്നോട്ടു പോകണം എന്ന് പറഞ്ഞവരെ കൈകാര്യം ചെയ്യാൻ നിയമപരമായ നടപടികൾ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനും കോടതിയും ഭരണകൂടത്തിനെയും തയ്യാറാക്കിയെടുക്കുന്നു എന്ന് പറയുന്നതാണോ നമ്മുടെ മഹാഗുരുവിന്റെ ഗുരുധർമ്മ പ്രകാശകർ ചെയ്യേണ്ട കർമ്മം?
സ്വാമി കുറച്ചുകൂടി പാകതയോടുകൂടി ഉച്ചത്തിൽ ചിന്തിച്ചുകൊണ്ട് ഈ പരമ്പരയിലെ ഗുരുസ്നേഹികളെ കേസ് കൊടുത്ത് അപഹാസ്യപ്പെടുത്തി മാനഹാനി വരുത്തി ഒതുക്കിയെടുത്തുകൊണ്ടാണോ ഗുരുധർമ്മ പ്രകാശനം നടത്തേണ്ടത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ശരിക്കും ചിന്തിച്ചുകൊണ്ട് ഒറ്റയ്ക്കല്ല, ഗുരുധർമ്മ പ്രകാശ സഭയെ മൊത്തം ഒത്തുകൂട്ടിക്കൊണ്ട് ഇന്ന് ഉയർന്നു വന്നിരിക്കുന്ന ഈ സഭകളുടെയും സൊസൈറ്റികളുടെയും പ്രവർത്തനത്തെ എങ്ങനെ ഒരു സമവായത്തിലൂടെ മാറ്റിയെടുക്കാൻ കഴിയും എന്ന് ചിന്തിച്ചുകൊണ്ട് അതിന് പര്യാപ്തമായ മാറ്റങ്ങൾ പ്രസ്ഥാനത്തിനകത്ത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് ചർച്ച ചെയ്ത് ഗുരുവിന്റെ ഇച്ഛയ്ക്കനുസരണമായ സമാധാനപരമായ സ്നേഹപൂർണമായ ഒരു പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കണം എന്ന ഒരു ഗുരുസ്നേഹി, ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ ഞാൻ സ്വാമിയോട് അഭ്യർത്ഥിക്കുന്നു. ഇതേ വേദിയിൽ ഇതിന് സ്വാമിയുടെ ഉത്തരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സദ്ഗുരുവേ ശരണം, സദ്ഗുരുവേ ശരണം.